ദീപാവലിയുടെ ഐതിഹ്യം നിങ്ങൾക്കറിയാം. നമുക്ക് നോക്കാം. ദീപാവലി അഥവാ ദീപങ്ങളുടെ ഈ ഉത്സവം നമ്മുടെ മനസ്സിൽ പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും തിരികൾ കൊളുത്തുന്ന ഒരു ദിനമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ മണ്ണിൽ നടന്ന ഒരു മഹത്തായ കഥയുടെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ദീപാവലിയും. ആ ഇരുണ്ട കാലത്തെ മായ്ച്ചു കളഞ്ഞ വെളിച്ചത്തിന്റെ വിജയഗാഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. നമ്മുടെ കഥ തുടങ്ങുന്നത് അയോധ്യയിലാണ്. ധർമ്മനിഷ്ഠനായ രാജകുമാരൻ ശ്രീരാമൻ തന്റെ പ്രിയ പത്നി സീതയോടും സഹോദരൻ ലക്ഷ്മണോടുമൊപ്പം 14 വർഷത്തെ കഠിനമായ വനവാസത്തിലായിരുന്നു. ഈ സമയം ലങ്കയിലെ അതിശക്തനും ദുരഹങ്കാരിയുമായ രാജാവ് രാവണൻ ചതിയിലൂടെ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. ഈ സംഭവം ലോകത്ത് വലിയ ഇരുട്ട് പരത്തി. നന്മയുടെ ശക്തി നന്മയെ കീഴടക്കിയതായി തോന്നിയ ഒരു കാലം. സീതയെ വീണ്ടെടുക്കാൻ രാമനും ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ഉൾപ്പെടുന്ന വാനവസേന ചേർന്ന് ലങ്കയിലേക്ക് യാത്രയായി. അവിടെ വെച്ച് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഏറ്റവും വലിയ യുദ്ധം നടന്നു. രാവണൻ അതിശക്തനായിരുന്നെങ്കിലും ധർമ്മത്തിന്റെ പക്ഷം നിന്ന രാമൻ ഒടുവിൽ വിജയക്കൊടി പാറിച്ചു. അന്ന് ആ യുദ്ധം അവസാനിച്ചപ്പോൾ ലോകമെമ്പാടുമുള്ള തിന്മയുടെ മേൽ നന്മ വിജയം പ്രഖ്യാപിക്കപ്പെട്ടു. സീതാദേവിയെ രക്ഷപ്പെടുത്തി. ഇനി വെളിച്ചത്തിന്റെ കാലം തിരിച്ചെത്താൻ പോകുകയാണ്. യുദ്ധം കഴിഞ്ഞ് രാമനും സീതയും ലക്ഷ്മണനും തങ്ങളുടെ 14 വർഷത്തെ വനവാസം പൂർത്തിയാക്കി അയോധ്യയിലേക്ക് മടങ്ങിയെത്താൻ സമയമായി. ഈ വാർത്ത കേട്ടപ്പോൾ അയോധ്യയിലെ ജനങ്ങളുടെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. സ്വന്തം രാജകുമാരന്റെയും രാജ്ഞിയുടെയും തിരിച്ചുവരവ് അവർക്ക് ഇരുട്ടും മാറി വെളിച്ചം വന്നതിന് തുല്യമായിരുന്നു. അവർ രാജ്യവീഥികളിൽ വീടുകളിലും മൺവിളക്കുകളിൽ നെയ്യൊഴിച്ച് തിരിതെളിച്ചു. അക്ഷരാർത്ഥത്തിൽ അയോധ്യ മുഴുവനും ദീപാകൃതമായി. ഈ ദീപങ്ങൾ അവരുടെ രാജാവിനോടുള്ള സ്നേഹം മാത്രമല്ല, തിന്മയുടെ മേലുള്ള ധർമ്മത്തിന്റെ വിജയത്തെ ആഘോഷങ്ങളിലുമായിരുന്നു. അന്നു മുതലാണ് ഈ ഐതിഹ്യമായ മടങ്ങിവരവിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഈ ദിവസം ദീപാവലിയായി ആഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെ ദീപാവലി കേവലം ഒരു ആഘോഷമല്ല, അത് പ്രത്യാശയുടെയും സന്ദേശമാണ്. നമ്മുടെ ജീവിതത്തിലും പുറത്തും ഉണ്ടാകുന്ന എല്ലാവിധ ഇരുട്ടുകളെയും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പ്രകാശം നിറയട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ദീപാവലി ആശംസകൾ.